ഹായ് എവറിവൺ, വെൽക്കം ടു അനൂസ് കിച്ചൺ. ഇന്ന് ഞാൻ ബീഫ് ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ബീഫ് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാണ്. ഇവിടെ ഞാൻ 2 കപ്പ് ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. ഇത് 1/2 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ജീരകശാല റൈസിന് പകരം ബസ്മതി റൈസ് യൂസ് ചെയ്താലും മതി. ആദ്യം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അരി വേവിക്കുന്നതിനായിട്ട് ഞാനിവിടെ 4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളമാണ് നമ്മൾ ഈ അരി വേവിക്കുമ്പോൾ ചേർക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ വെള്ളം ഒന്ന് തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് വേറൊരു ബർണറിലോട്ട് മാറ്റി വയ്ക്കാം. കാരണം നമ്മൾ ഈ റൈസ് ഒന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊരേ സമയം തന്നെ ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം വേറൊരു ബർണറിലോട്ട് മാറ്റി വെച്ചു. ഇനി ഇതിലോട്ട് വേറൊരു ഒരു പാൻ വെക്കാം. അരി വഴറ്റുന്നതിനായിട്ടൊരു പാൻ വെക്കാം. ഇനി അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ സ്പൈസസ് ചേർക്കാം. 1 ചെറിയ കഷ്ണം പട്ട, 3 ഏലക്ക, 1 തക്കോലം, 1 ചെറിയ കഷ്ണം ജാതിപത്രി, 5 ഗ്രാമ്പു. ഈ സ്പൈസസ് ഒന്ന് പൊട്ടുമ്പോൾ നമുക്ക് അരി ചേർക്കാം. ഈ അരി ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നെയ്യിൽ വഴറ്റിയെടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ അരി നല്ല മൂത്ത ഒരു മണം വരും. പക്ഷെ അതിൻ്റെ നിറം ഒന്നും ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഒന്നിങ്ങനെ പൊട്ടാനും തുടങ്ങും. ആ സമയത്ത് നമ്മൾ തിളച്ചോണ്ടിരിക്കുന്ന 4 കപ്പ് വെള്ളം ചേർക്കാം. ഇതിലേക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വേവിക്കണം. ഇത് നമുക്കിനി അടച്ചു വെച്ച് വെള്ളം നന്നായിട്ട് വറ്റി ഈ അരി വെന്ത് വരുന്നവരെ കുക്ക് ചെയ്യാം. ഇപ്പം വെള്ളം എല്ലാം വറ്റിയിട്ട് ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. ഞാൻ ഈ ബീഫ് മസാല പ്രഷർ കുക്കറിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കുക്കറിലേക്ക് കുറച്ച് എണ്ണയും കുറച്ച് നെയ്യും ചേർക്കാം. നെയ്യ് മാത്രം വേണേൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ ഒരു 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർക്കാണ്. എണ്ണയും നെയ്യും നന്നായിട്ട് ചൂടാകുമ്പോൾ സ്പൈസസ് ചേർക്കാം. 1 വഴനേല, 1 തക്കോലം, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ജീരകം ചേർക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ 2 സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ചേർക്കാം. തിന്നായിട്ട് അരിഞ്ഞെടുത്തത്. സവോള ഇനി ഒന്ന് വഴറ്റിയെടുക്കണം. സവോള നല്ല സോഫ്റ്റായി നിറം മാറാൻ തുടങ്ങുന്നത് വരെ വഴറ്റാം. കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് വഴഞ്ഞു വരുമ്പോൾ ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 2 പച്ചമുളകും അരിഞ്ഞെടുത്തത് ചേർക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി സവോള നന്നായിട്ട് വഴഞ്ഞു വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 2 തക്കാളി ചേർക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് വരുന്നവരെ കുക്ക് ചെയ്യണം. തക്കാളി വെന്ത് കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2/2 ടീസ്പൂൺ ബിരിയാണി മസാല ചേർക്കുകയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ബിരിയാണി മസാലയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി വേണം. കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ ചേർക്കാം. അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ പൊടികളുടെയും കൂടി പച്ചമുളക് ഒന്ന് മാറണം. അതിനുശേഷം 1/2 കിലോ ബീഫ് ക്ലീൻ ചെയ്ത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ചേർക്കാം. മസാല ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ല കട്ടി തൈര് ചേർക്കാം. പുളി കുറഞ്ഞ തൈര് യൂസ് ചെയ്യണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും അരിഞ്ഞത് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇനി ഈ ബീഫ് നമുക്ക് കുക്ക് ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. പക്ഷെ അതിൻ്റെ അളവ് നിങ്ങൾ യൂസ് ചെയ്യുന്ന ബീഫിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
നല്ല വേവുള്ള ബീഫാണെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യുന്ന സമയത്തിലും അതുപോലെ ഉപയോഗിക്കുന്ന വെള്ളത്തിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. ഞാനിപ്പോൾ കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുള്ളൂ. അതുപോലെ എനിക്ക് രണ്ട് വിസിൽ വരെ ഇത് വേവിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ഈ ബീഫ് വെന്ത് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ബീഫിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. ഇതിന് നമുക്ക് അടച്ചു വെച്ചിട്ട് ബീഫ് നന്നായിട്ട് കുക്കായി വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. ഇപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. നെയ്യ് നന്നായിട്ട് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ സവോള അരിഞ്ഞത് ചേർത്തിട്ട് നല്ല ബ്രൗൺ ആയിട്ട്, ഗോൾഡൻ ബ്രൗൺ ആയിട്ട് ക്രിസ്പി ആയിട്ട് വരുന്ന വരെ വഴറ്റാം. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചെറിയ ചൂട് പാലെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് 1 നുള്ള് കുങ്കുമപ്പൂവ് ചേർക്കുകയാണ്. കുങ്കുമപ്പൂവ് ഇല്ലാന്നുണ്ടെങ്കിൽ 1 നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്താലും മതി. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് റോസ് വാട്ടർ എസൻസ് യൂസ് ചെയ്യുന്നുണ്ട്. 1 തുള്ളി റോസ് വാട്ടർ എസൻസ് മതി നമുക്ക്. ഇതും ഓപ്ഷണലാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അപ്പോൾ 1 തുള്ളി റോസ് വാട്ടർ എസൻസ് ഈ പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അധികം ചേർക്കരുത്, ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബീഫ് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഈ മസാലയ്ക്ക് കുറച്ച് ഗ്രേവി ഉണ്ട് ഇപ്പോഴും. അപ്പോൾ ഇത്രയും ഗ്രേവി നമുക്ക് ഈ ബീഫിൻ്റെ മസാലയ്ക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്കിനി അടയ്ക്കാതെ 1-5 മിനിറ്റും കൂടി കുക്ക് ചെയ്യാം. അപ്പോൾ ആ മസാല ഒന്ന് വറ്റി വരും, അതുവരെ നമുക്ക് കുക്ക് ചെയ്യാം. ഇപ്പോൾ ബീഫ് മസാല ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. പിന്നെ തീ ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ അളവ്, ഈ ഗ്രേവിയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടം പോലെ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാം. നല്ല ഡ്രൈ ആയിട്ടുള്ള മസാല വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വറ്റിച്ചെടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് ഗ്രേവി ആയിട്ടാണ് വെക്കുന്നത്. ഇനി ഇത് ദം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 1 പാനെടുക്കാം. അതിൻ്റെ ആദ്യത്തെ ലെയറായിട്ട് നമ്മൾ തയ്യാറാക്കിയ ബീഫ് മസാല ചേർക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ചോറ് ചേർക്കാം. ഇതിന് ഗ്രേവി കുറച്ചുള്ളതുകൊണ്ട് ബിരിയാണി ഒത്തിരി ഡ്രൈ ആവത്തില്ല. എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പാലും കുങ്കുമപ്പൂവും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയിലയും അരിഞ്ഞെടുത്തത് ചേർക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കാം. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവോള ചേർക്കാം. ഇനി നമുക്ക് ദം ചെയ്തെടുക്കണം. ഒരു നല്ലൊരു അടപ്പ് വെച്ചിട്ടത് ക്ലോസ് ചെയ്യാം. ദം ചെയ്യുന്നതിനായിട്ട് നല്ല ഫ്ലാറ്റായിട്ടുള്ളൊരു പാൻ എടുക്കുക, അത് നന്നായിട്ട് ചൂടാക്കുക. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ബിരിയാണിയുടെ പാത്രം വെച്ച് കൊടുക്കാം. അതിനുശേഷം തീ നന്നായിട്ട് കുറയ്ക്കുക, ഏറ്റവും ലോ ഫ്ലെയിമിൽ വയ്ക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു വലിയ പാത്രത്തിൽ നിറയെ ചൂടുവെള്ളം വെച്ച് കൊടുക്കുക. ഒരു ദം ചെയ്തൊരു ഇഫക്റ്റാണ് തരുന്നത്. ഇനി ഇത് 15 മുതൽ 20 മിനിറ്റ് വരെ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുക. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മുടെ ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഗ്രേവി ഉള്ളത് കാരണം ബിരിയാണി ഒട്ടും ഡ്രൈ ആയിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. ഇത് നമുക്ക് സാലഡിൻ്റെ കൂടെ, റൈത്തയുടെ കൂടെ ഒക്കെ സെർവ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.